ഞാൻ ദേ കുഞ്ഞിനെ കാണാൻ വന്നപ്പോ വേണ്ട ഒരാള് കിടക്കും. രേഷ്മക്കെ എന്താ പറ്റിയൊക്കെ? അക്കെ ഇഞ്ചക്ഷൻ എടുത്താണോ? വാശൻ എടുത്തയാണോ? ഇവിടെ ഒരാൾ അഡ്മിറ്റ്, പിന്നെ കാണിച്ചു തരാം. ഇവിടെ ഒരാൾ അഡ്മിറ്റ് ആയി കിടക്കുന്നു. മനീഷ നല്ല സുഖമുണ്ടോ വാക്സിൻ എടുത്തിട്ട്? എങ്ങനെയുണ്ട്? ഇവിടെ ഒരാൾ അഡ്മിറ്റ്, പിന്നെ ഇടുന്നില്ലല്ലോ. എന്താ പറ്റി? യൂട്യൂബിൽ എല്ലാരും ചോദിക്കുന്നു എന്താ വീഡിയോ ഇടാത്തേ, വീഡിയോ ഇടാത്തേ എന്നൊക്കെ ചോദിക്കുന്നു. ഒരാള് കടപ്പിലായി. കുഞ്ഞിനെ ഒന്ന് കാണാൻ വന്നപ്പോ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് അഡ്മിറ്റ് ആയി കിടക്കുന്നു. നമുക്ക് എന്തോ പറ്റിയത്? ഞാൻ കൈ കൈ അമ്മച്ചിയുടെ കൈ തന്നെ എടുത്തിരിക്കുക. ദേ കിടക്കുന്നു രണ്ടെണ്ണം. ഞാൻ കൊറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്, കൊറേ പേര് ചോദിക്കുന്നൊക്കെ ഉണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു തുമ്പി കറക്റ്റ് സമയത്താ വന്നത്. അന്ന് ഞാൻ തുമ്പിയോട് പറഞ്ഞിട്ട് ഇവര് വീഡിയോ എടുക്കണേ ഒന്ന് ജസ്റ്റ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് അതൊന്ന് കാണിക്കാൻ വേണ്ടിട്ട്. വാക്സിൻ എടുത്തിട്ട് വയ്യ ശരീരവേദന, വയ്യ ഒരേ കിടപ്പാണ്. വന്നിട്ട് ഞാനിവിടെ മനീഷേട്ടന് അപ്പുറത്ത് അഡ്മിറ്റ് പത്ത് പതിനൊന്ന് മണിയായി ഇപ്പം. അതിന് വയ്യാതെ കൊറേ നേരം കിടപ്പിലായിരുന്നു, ഇപ്പഴാ ഇരുന്നിട്ട് കഴിച്ചത്. ഇഡ്ലി ഇന്നത്തെ ദിവസം കൂടി കഴിയണമെന്ന് തോന്നുന്നു, കുറയണമെങ്കിൽ. അതാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. ഞാൻ എല്ലാവരുടെയും ഈ കമന്റ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ അയ്യ അതാ വാക്സിൻ എടുത്ത് കൊറോണ മാറി. ഞങ്ങൾക്ക് കൊറോണ ടെസ്റ്റ് ചെയ്തപ്പം കുഞ്ഞിന് മാത്രമേ ഉള്ളായിരുന്നു, ഞങ്ങൾക്ക് നെഗറ്റീവ് ആയിരുന്നു. RT-PCR ചെയ്തപ്പോഴും നെഗറ്റീവ് ആയിരുന്നു. പിന്നെ അതുകൊണ്ടാണ് വാക്സിൻ എടുത്തത്. വാക്സിൻ എടുത്തു കഴിഞ്ഞപ്പോൾ അതിന്റെ ഇരക്കയുടെ ഇരട്ടി വണിയായി. ഇങ്ങനെ ഇവിടെ വന്നിരിക്കുന്നു, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല. ഒരു ഇഡലി എടുത്തിട്ട് അതുപോലും കഴിക്കാൻ പറ്റുന്നില്ല. കഴിച്ചു കുറച്ച്, ഇച്ചിരി മാത്രം. കുഞ്ഞ് കുറച്ച് വാരി തന്നു, ഞാനും കഴിച്ചു. അത്രയും ഒരെണ്ണം ഫുള്ള് കഴിച്ചില്ല. അങ്ങനെ തന്നെ വന്ന് എപ്പോഴും കിടക്കാൻ വേണ്ടിട്ടുള്ളൊരു ക്ഷീണം. ഇത് കുഞ്ഞുള്ളതുകൊണ്ട് അങ്ങനെ അങ്ങ് കിടക്കാനും പറ്റത്തില്ല. ഒറ്റ എടുപ്പ് കാണുന്നില്ല ഇവളുടെ കളി.
അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ ഇരിക്കാം. ഇതൊക്കെ ഒന്ന് മാറണം, ഒന്ന് വീഡിയോ ഒക്കെ നന്നായിട്ട് എടുക്കണമെങ്കിൽ. എല്ലാരും ചോദിച്ച എന്താ വീഡിയോ ഇല്ലാത്ത, എന്ത് പറ്റി, ഇപ്പോഴത്തെ വിവരം ഒന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതാ പിന്നെ ഞാൻ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് സ്വന്തമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. കറക്റ്റ് സമയത്ത് തുമ്പി വന്നോണ്ട് അവളെയും കൊണ്ട് ഒരു വീഡിയോ അങ്ങ് എടുപ്പിക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും നല്ല വീഡിയോ ആയിട്ട്, അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് അസുഖമൊക്കെ മാറിയിട്ട് വരാം. ഞങ്ങളെ ആരും മറക്കല്ലേ, ഞങ്ങൾ കുറച്ച് ദിവസം വീഡിയോ ഇടാതിരുന്നാലും ഞങ്ങളാരും നമ്മളാരും മറക്കല്ലേ എന്ന് പറഞ്ഞോനെ. നമ്മളെ വയസ്സപ്പ് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ ഞങ്ങള് വരാം.